ഇതുപോലെ നന്നായി കൂർക്കം വലിക്കുന്ന കുട്ടി നന്നായി ഉറങ്ങുന്നുണ്ടെന്നാണോ നിങ്ങളുടെ വിചാരം? തുടങ്ങിയ ഒരുപാട് ലക്ഷണങ്ങൾ സത്യത്തിൽ അഡിനോയിഡ് എന്ന ഒറ്റ കാരണത്താൽ ഉണ്ടാവുന്നതാണ്. കൂർക്കം വലി എന്നത് നമ്മുടെ എയർവേ ഒബ്സ്ട്രക്റ്റഡ് ആകുമ്പോൾ ഉണ്ടാവുന്ന ലക്ഷണമാണ്. കുട്ടികളിൽ ഉണ്ടാകുന്ന കൂർക്കം വലിയുടെ ഒരു പ്രധാന കാരണം അഡിനോയിഡ് ആണ്. എപ്പോഴും ഉള്ളതല്ല, സ്ഥിരമായിട്ടുള്ള കൂർക്കം വലി. അഡിനോയിഡ് ഹൈപ്പർട്രോഫിയുടെ മറ്റു ലക്ഷണങ്ങൾ എന്തെല്ലാം എന്ന് നോക്കാം. അടിക്കടി ഉണ്ടാകുന്ന ജലദോഷവും കഫക്കെട്ടും, സ്ഥിരമായുള്ള മൂക്കടപ്പ്, വായ തുറന്നുള്ള ശ്വാസപ്പെടുക്കൽ, സ്ഥിരമായുള്ള മുഖപ്രീതി കാരണം പല്ല് പൊന്തുക. നിങ്ങളുടെ കുട്ടിയുടെ ഉറക്ക സമയത്തുള്ള സ്വഭാവങ്ങൾ മാതാപിതാക്കൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നേരത്തെ തന്നെ ഡയഗ്നോസ് ചെയ്യാനും ചികിത്സിക്കാനും സാധിക്കുന്നതാണ്.